നമസ്കാരം. പ്രധാന വാർത്തകൾ. കെ പി സി സി പ്രസിഡന്റ് രമേശ് ചെന്നിത്തല നയിക്കുന്ന കേരള യാത്രയ്ക്ക് കാഞ്ഞങ്ങാട് സ്വീകരണം നൽകി. കാസർഗോട്ടെ ജനങ്ങളെ പ്രഖ്യാപനത്തിന്റെ ഇരകളാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്ന് പി കരുണാകരൻ എം പി. വരൾച്ച 24 മണിക്കൂറിന്റെ ഷോർട്ട് ടെൻഡർ വിളിച്ച് കുടിവെള്ളം എത്തിക്കണമെന്ന് മുഖ്യമന്ത്രി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ആർ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേരള സെക്യൂരിറ്റി എംപ്ലോയീസ് യൂണിയൻ എ ഐ ടി യു സി സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു. വാർത്തകൾ വിശദമായി. കേരള സംസ്ഥാന വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ആർ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെ കുഞ്ഞിരാമൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ഒന്നര കോടിയോളം വരുന്ന ചെറുകിട വ്യാപാരികളുണ്ട് എന്നാണ് പറയുന്നത്. ഈ ചെറുകിട വ്യാപാര മേഖലയെ ആശ്രയിച്ചുകൊണ്ട് ജനസംഖ്യയിലെ 20% ആളുകളാണ് ഉപജീവനം കഴിക്കുന്നത്. വ്യാപാരി പെൻഷൻ 1000 രൂപയാക്കുക, ഹൈവേ വികസനം മൂലം ഒഴിക്കപ്പെടുന്ന കച്ചവടക്കാർക്ക് 500,000 രൂപ നഷ്ടപരിഹാരം നൽകുക, ചെറുകിട വ്യാപാര മേഖലയിലെ വിദേശവൽക്കരണം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആർ ഡി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി വി രമേശ്, മുൻ ജില്ലാ സെക്രട്ടറി വി എം കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംസാരിച്ചു. സമൃദ്ധ കേരളം സുരക്ഷിത കേരളം എന്ന മുദ്രാവാക്യവുമായി കെ പി സി സി പ്രസിഡന്റ് രമേശ് ചെന്നിത്തല നയിക്കുന്ന കേരള യാത്രയ്ക്ക് കാഞ്ഞങ്ങാട് സ്വീകരണം നൽകി. കാസർഗോഡ് ജില്ലയുടെ സമഗ്ര വികസനത്തിന് പ്രഭാകരൻ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് ഏറ്റെടുക്കുന്നുവെന്ന് കെ പി സി സി പ്രസിഡന്റ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. കാഞ്ഞങ്ങാട്ട് കേരള യാത്രയ്ക്ക് നൽകിയ സ്വീകരണ യോഗത്തിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രഭാകരൻ കമ്മീഷൻ റിപ്പോർട്ടിലെ വികസന നിർദ്ദേശങ്ങൾ യു ഡി എഫ് സർക്കാർ പൂർണ്ണമായും നടപ്പിലാക്കും. ജില്ലയുടെ വികസനത്തിന് 11,000 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. വികസന പ്രവർത്തനങ്ങൾക്ക് ഇച്ഛാശക്തിയോടെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. മെഡിക്കൽ കോളേജ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉടൻ തുടക്കമാവും. കേന്ദ്ര സർവകലാശാലയുടെ നിർമ്മാണ പ്രവർത്തനം അവസാനഘട്ടത്തിലാണ്. പ്രഭാകരൻ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വെള്ളരിക്കുണ്ടും മഞ്ചേശ്വരത്തും കേന്ദ്രീകരിച്ച് 2 പുതിയ താലൂക്കുകൾ അനുവദിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ജനാധിപത്യ ചേരിക്ക് ഉണർവിൻ്റെ ഉത്സവം പകർന്നാണ് കേരളയാത്ര വെള്ളിയാഴ്ച ഉച്ചയോടെ കാഞ്ഞങ്ങാട്ടെത്തിയത്. നോർത്ത് കോട്ടച്ചേരിയിൽ കേരളയാത്രയ്ക്ക് ആവേശോജ്ജ്വലമായ വരവേൽപ്പാണ് ലഭിച്ചത്. തുറന്ന വാഹനത്തിൽ ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ ശ്രീധരനോടൊപ്പം സ്വീകരണ ചടങ്ങ് നടക്കുന്ന വേദിക്കടുത്തെത്തിയപ്പോൾ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി അദ്ദേഹത്തെ വരവേറ്റു. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എം സി ജോസ് സ്വീകരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി വൈസ് പ്രസിഡന്റുമാരായ എം എം ഹസൻ, ലാലി വിൻസൻ, കെ എം ഐ മേത്തർ, കെ പി സി സി ജനറൽ സെക്രട്ടറിമാരായ എൻ സുബ്രഹ്മണ്യൻ, ശൂരനാട് രാജശേഖരൻ, എ പി അനിൽകുമാർ, ലതിക സുഭാഷ്, തമ്പാനൂർ രവി, ടി ശരത്ചന്ദ്ര പ്രസാദ്, കെ പി കുഞ്ഞിക്കണ്ണൻ, വി എ നാരായണൻ, പി രാമകൃഷ്ണൻ, സെക്രട്ടറിമാരായ നെയ്യാറ്റിൻകര സനൽ, കെ നീലകണ്ഠൻ, സജീവ് ജോസഫ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു കൃഷ്ണ, ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ, മുൻമന്ത്രി എം എ കുട്ടപ്പൻ, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മെട്രോ മുഹമ്മദ് ഹാജി, സോഷ്യലിസ്റ്റ് ജനത ജില്ലാ പ്രസിഡന്റ് എ വി രാമകൃഷ്ണൻ, സി എം പി നേതാവ് വി കമ്മാരൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലയിൽ വരൾച്ച രൂക്ഷമായ സാഹചര്യത്തിൽ 24 മണിക്കൂറിൻ്റെ ഷോർട്ട് ടെൻഡർ ക്ഷണിച്ച് ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. വരൾച്ച പരിഹാര നടപടികൾ ചർച്ച ചെയ്യാൻ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഗുണനിലവാരമുള്ള ശുദ്ധമായ വെള്ളം വിതരണം ചെയ്യുന്നുണ്ടെന്ന് അധികൃതർ ഉറപ്പുവരുത്തണം. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്നായിരിക്കണം വെള്ളമെടുത്ത് വിതരണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന വെള്ളം ശുദ്ധമാണെന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ സർട്ടിഫൈ ചെയ്യണം. കുടിവെള്ള വിതരണത്തിന് പഞ്ചായത്തുകൾക്ക് നൽകിയിട്ടുള്ള
പെർമിസീവ് സെലക്ഷൻ മെയ് 30-ാം തീയതി വരെ നീട്ടിയതായും കുടിവെള്ള വിതരണത്തിന് പഞ്ചായത്തുകൾ ഫണ്ട് ചെലവഴിക്കാനുള്ള തടസ്സങ്ങൾ നീക്കി ഉത്തരവായതായി അദ്ദേഹം അറിയിച്ചു. വരൾച്ച ദുരിതാശ്വാസ നടപടികൾക്കായി ജില്ലാ കലക്ടർക്ക് 5 ലക്ഷം രൂപ ചെലവഴിക്കാനുള്ള അധികാരം 20 ലക്ഷം രൂപയായി ഉയർത്തി അധികാരം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ വാട്ടർ അതോറിറ്റിയുടെ 45 പദ്ധതികളിൽ 80 കിലോമീറ്റർ പൈപ്പുകൾ നീട്ടാൻ 360 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഉടൻ അംഗീകാരം നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. പദ്ധതി 3 ആഴ്ചക്കകം പൂർത്തീകരിക്കും. 26,000 പേർക്ക് കുടിവെള്ളം ലഭ്യമാക്കാൻ കഴിയുന്ന പദ്ധതികളാണ് ഇവ. മഞ്ചേശ്വരം ബ്ലോക്കിലെ 3 പദ്ധതികൾക്കും ആവശ്യമായ തുക അടുത്ത വർഷം തന്നെ അനുവദിക്കും. ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി അടൂർ പ്രകാശ്, കൃഷി വകുപ്പ് മന്ത്രി KP മോഹനൻ, പി കരുണാകരൻ MP, NA നെല്ലിക്കുന്ന് MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ശ്യാമളാദേവി, ജില്ലാ കലക്ടർ PS മുഹമ്മദ് സഗീർ എന്നിവർ പങ്കെടുത്തു. കേരള സെക്യൂരിറ്റി എംപ്ലോയീസ് യൂണിയൻ 6-ാം സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ വെച്ച് നടന്നു. AITUC അഖിലേന്ത്യാ സെക്രട്ടറി ക്രിസ്റ്റഫർ ഫോൺസേക്ക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. And security, who are the front lines of the security of our country, they are the first to face all kinds of problems in society. Threats to security, threats to life, limb, power, property, the security are the front lines. And if the security, who are most of them working in the private sector, who are most of them coming from the farms, who are most of them coming from the most oppressed sections of society. യൂണിയൻ ജനറൽ സെക്രട്ടറി KB ഹനീഫ് അധ്യക്ഷത വഹിച്ചു. ഈ ചന്ദ്രശേഖരൻ MLA, ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. 2 മണിക്ക് കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കാനം രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് യൂണിയന്റെ കാസർഗോഡ് ജില്ലയിലെ ആദ്യകാല നേതാക്കളെ ആദരിച്ചു. നാളികേര കർഷകരെ രക്ഷിക്കാൻ തെങ്ങിൽ നിന്നും നീര ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ഗൗരവമായി കാണുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രസ്താവിച്ചു. CPCRIയിൽ നടന്ന കർഷക സംഗമം പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. നീര ഉൽപ്പാദിപ്പിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ എക്സൈസ് വകുപ്പ് പ്രത്യേകം കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. തൊഴിലാളികൾ, കർഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട കമ്മിറ്റിയുടെ ശുപാർശകൾ പരിശോധിച്ച ശേഷം നടപടിയെടുക്കും. നീര ഉൽപ്പാദനം സംബന്ധിച്ച് തൊഴിലാളികളുടെ ആശങ്ക പരിഹരിക്കും. നീര ഉൽപ്പാദിപ്പിക്കുന്നതോടെ തെങ്ങിൽ നിന്നും കിട്ടുന്ന ആദായം പല മടങ്ങ് വർദ്ധിക്കും. തെങ്ങു ഗവേഷണ രംഗത്ത് നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും റബ്ബർ ബോർഡിൻ്റെ മുന്നേറ്റങ്ങളൊന്നും കേരളത്തിൻ്റെ തനത് വിളയായ നാളികേരത്തിൽ നിന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഉൽപ്പാദനത്തിലും വരുമാനത്തിലും റബ്ബർ കൃഷി എന്നും മുന്നിൽ തന്നെ. തെങ്ങിൻ്റെ രോഗം ഈ കൃഷിക്ക് തിരിച്ചടിയായി. തേങ്ങയുടെ വിലയിടിവും തെങ്ങു കൃഷി ലാഭകരമല്ലാതാക്കി. നാളികേര ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിലൂടെ മാത്രമേ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ മേഖലയിൽ കേരളത്തിൻ്റെ സംഭാവനകൾ കുറവാണ്. CPCRI ഡയറക്ടർ ഡോക്ടർ ജോർജ് P തോമസ് സ്വാഗതം പറഞ്ഞു. കാസർഗോട്ടെ ജനങ്ങളെ പ്രഖ്യാപനത്തിന്റെ ഇരകളാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്ന് P കരുണാകരൻ MP വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രഭാകരൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 11,230 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് സർക്കാർ പ്രഖ്യാപനം നടപ്പിലാകുന്ന പദ്ധതിയല്ലെന്നും ഇത് പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങാനാണ് സാധ്യതയെന്നും MP കുറ്റപ്പെടുത്തി. ഹൃദയം തൊട്ടറിഞ്ഞ പാരമ്പര്യം, കണ്ണൻസ് കാഞ്ഞങ്ങാട്, മഞ്ഞു പെയ്യും വസന്തം, മലയാളിക്ക് എന്നും മംഗല്യകാലം. മംഗല്യപ്പെട്ടിന് മറുനാട് തേടുന്ന മലബാറുകാരോടായി മാനത്തെ മാലാഖമാർ ചൊല്ലി. കാഞ്ഞങ്ങാട് കണ്ണൻസിലെ പട്ടല്ലേ മലബാറിലെ മംഗമാരുടെ മംഗല്യപ്പെട്ട്? വർണ്ണ വസ്ത്രങ്ങളുടെ മായാ പ്രപഞ്ചവുമായി, വിവാഹ വസ്ത്രങ്ങളുടെ അമൂല്യ ശേഖരങ്ങളുമായി വീണ്ടും കണ്ണൻസ് കാഞ്ഞങ്ങാട് നിങ്ങളെ വിസ്മയിപ്പിക്കുന്നു. ഈ കല്യാണകാലം ആഘോഷമാക്കാൻ കണ്ണൻസ് കാഞ്ഞങ്ങാട്, മെയിൻ റോഡ്, കാഞ്ഞങ്ങാട്. ഫോൺ നമ്പർ 0467220467. വാർത്തകൾ തുടരുന്നു. സാഹചര്യം കൊണ്ട് കുറ്റവാളികളായവർക്ക് മാനസാന്തരമുണ്ടാകുന്ന വിധത്തിലാണ് ജയിലുകളുടെ പ്രവർത്തനം ക്രമപ്പെടുത്തുന്നതെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ഹോസ്തൂർ സബ് ജയിലിൽ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജയിലിൽ ചില ആളുകൾ പറയുന്നത് ജയിലിൽ കൂടുതൽ സൗകര്യമായി കഴിഞ്ഞാൽ പിന്നെ കയറിയാൽ പിന്നെ ഇറങ്ങില്ല, അതുകൊണ്ട് അത് സൂക്ഷിച്ചേ സൗകര്യം ഉണ്ടാക്കാവൂ എന്ന് നമ്മളെ ഉപദേശിക്കുന്ന ആളുകളും ഉണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ കൺസെഷനും മേടിച്ച് കഴിയുന്നത്ര വേഗം ഇവിടുന്ന് അങ്ങ് ഇറങ്ങിക്കണം. പക്ഷേ നാട്ടിൽ പോയി പഴയ പണി തുടങ്ങുകയും ചെയ്യരുത്. ഏതെങ്കിലും പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും, ഇപ്പോൾ തെറ്റ് ചെയ്തേ അടങ്ങുമോ എന്നുള്ള വാശിയോടുകൂടി ജനിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. സാഹചര്യങ്ങൾ കൊണ്ട് ചില തെറ്റിൽ നമ്മൾ വഴുതി വീഴുകയാണ്. പക്ഷേ അത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമക്രമത്തിന് വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് അതിൽ തൽക്കാലത്തേക്ക് നമ്മളെ സാമൂഹ്യ ബന്ധത്തിൽ നിന്ന് അകറ്റി നമ്മൾ നിർത്തുകയാണ്. വിദേശികൾ വരെ സംസ്ഥാനത്തെ ജയിലുകളുടെ പ്രവർത്തനത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂണിഫോം ധാരികളായ മുഴുവൻ ജയിൽ ജീവനക്കാർക്കും ക്യാൻറ്റീൻ സൗകര്യം ലഭ്യമാക്കണമെന്നു തന്നെയാണ് തൻ്റെ ആഗ്രഹമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. എല്ലാ സൗജന്യങ്ങളും വാങ്ങി പരമാവധി നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കണം. ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും പഴയ പണിക്ക് പോകരുത്. മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഈ ഉപദേശം ഹോസ്തൂർ സബ് ജയിലിലെ അന്തേവാസികളോടായിരുന്നു. കഴിഞ്ഞ ദിവസം ജയിലിൽ 5 പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി സാഹചര്യം കൊണ്ട് തെറ്റു ചെയ്തവർക്ക് ഇനിയും തെറ്റിലേക്ക് പോകാതിരിക്കുന്നതിനുള്ള അന്തരീക്ഷമാണ് ജയിലുകളിൽ ഒരുക്കുന്നതെന്ന് പറഞ്ഞു. സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറി, സമൂഹത്തിന്റെ കാഴ്ചപ്പാട് നിങ്ങളെ പരിഷ്കൃതമായ രൂപത്തിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ്. സൗകര്യങ്ങളുടെ മധ്യത്തിൽ ജീവിക്കുന്ന ഒരാള് വല്ലാത്ത രൂപത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാവുന്നില്ല എങ്കിൽ സാധാരണഗതിയിൽ തെറ്റിലേക്ക് പോകാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തെറ്റിലേക്ക് പോകാതിരിക്കണം. പോയി ആളിന് തന്നെ മാനസാന്തരത്തോടുകൂടി മടങ്ങി വരാൻ കഴിയണം. അങ്ങനെ മനുഷ്യൻ്റെ ഒരു ട്രാൻസിഷന് വേണ്ടിയുള്ളൊരു കേന്ദ്രമാക്കി നമ്മൾ ജയിലുകളെ മാറ്റുക എന്നുള്ളതാണ് സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്. ഇവിടെ ഇതുവരെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് കുടിവെള്ളം എത്തിച്ചിരുന്നത്. ഇപ്പോൾ ജയിലിന് സ്വന്തമായി കുടിവെള്ള പദ്ധതി ഒരുങ്ങുമ്പോൾ ജയിലിന് പുറത്ത് നാട്ടുകാർക്ക് സൗജന്യമായി ഉപയോഗിക്കുന്നതിന് പൊതു ടാപ്പ് ഒരുക്കിയതും അതുകൊണ്ടാണ്. മന്ത്രി പറഞ്ഞു, 25 ലക്ഷം രൂപ മുടക്കിയുള്ള കുടിവെള്ള പദ്ധതിക്ക് പുറമെ പൊതുജനങ്ങൾക്കുള്ള കുടിവെള്ള ടാപ്പിൻ്റെയും ജയിലിലെ FM റേഡിയോ, പബ്ലിക് അഡ്രസ് സംവിധാനം എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി ജീവനക്കാർക്കുള്ള ക്വാർട്ടേഴ്സിന് തറക്കല്ലിടുകയും ചെയ്തു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലൂടെ 100 ആളുകളെ വിദേശത്തേക്ക് കടത്തിയതായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മനുഷ്യക്കടത്തു കേസുകൾ CBI അന്വേഷിക്കണമെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. പ്രതികൾക്ക് ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധമുള്ളതിനാൽ അന്വേഷണം വിദേശത്ത് വ്യാപിപ്പിക്കേണ്ട സാഹചര്യം കണക്കിലെടുത്ത് CBI അന്വേഷണം ആവശ്യപ്പെടണമെന്ന് സർക്കാരിന് നിയമോപദേശം ലഭിച്ചിരുന്നു. സംസ്ഥാന പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ T ആസിഫ് അലിയാണ് നിയമോപദേശം നൽകിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴിയുള്ള മനുഷ്യക്കടത്താണ് മുഖ്യമായും സർക്കാരിൻ്റെ ശ്രദ്ധയിലുള്ളത്. അതിൽ പോലീസ് കോൺസ്റ്റബിൾ അജീബാണ് അറസ്റ്റിലായ മുഖ്യപ്രതി. 2007 മുതൽ വ്യാജ പാസ്പോർട്ടുകളുടെ സഹായത്തോടെ കോൺസ്റ്റബിൾ അജീബും മറ്റ് ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമാണ് മനുഷ്യക്കടത്ത് നടത്തിയിട്ടുള്ളത്. ചുരുങ്ങിയത് 15 പോലീസ് ഉദ്യോഗസ്ഥർക്കെങ്കിലും ഇതിൽ പങ്കുള്ളതായിട്ടാണ് വിജിലൻസ് അന്വേഷണത്തിൽ നിന്ന് തെളിഞ്ഞിരിക്കുന്നത്. സ്വർണവിലയിൽ വർധന. പവന് 280 രൂപ കൂടി 20,000 രൂപയായി. ഗ്രാമിന് 35 രൂപയാണ് കൂടിയത്. 2,500 രൂപ നിരക്കിലാണ് 1 ഗ്രാം സ്വർണത്തിൻ്റെ വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വൻതോതിൽ കുറഞ്ഞ സ്വർണവില വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കൂടിത്തുടങ്ങിയത്. വ്യാഴാഴ്ച രാവിലെ 320 രൂപ കുറയുകയും ഉച്ച കഴിഞ്ഞതോടെ 240 രൂപ കൂടി 19,720 രൂപയായിരുന്നു. വില കുറഞ്ഞതോടെ കേരളത്തിലെ സ്വർണ്ണക്കടകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആപ്കോ ഓട്ടോമൊബൈൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ വാഹന പ്രദർശനമേള നടന്നു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് പ്രദർശനം നടന്നത്. KPCC പ്രസിഡന്റ് രമേശ് ചെന്നിത്തല നയിക്കുന്ന കേരളയാത്രയ്ക്ക് കാഞ്ഞങ്ങാട് സ്വീകരണം നൽകി. കാസർഗോട്ടെ ജനങ്ങളെ പ്രഖ്യാപനത്തിന്റെ ഇരകളാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്ന് P. കരുണാകരൻ MP. വരൾച്ച. 24 ഷോർട്ട് ടെൻഡർ വിളിച്ച് കുടിവെള്ളം എത്തിക്കണമെന്ന് മുഖ്യമന്ത്രി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് RD ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേരള സെക്യൂരിറ്റി എംപ്ലോയീസ് യൂണിയൻ AITUC സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു.
വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.